ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരുൻ ശ്രീയുതപദകമലം ശ്രീഗുരുൻ വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണ ലളിത ശ്രീവിശാഖാംനിതം ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാകാന്ത നമോസ്തുതേ തപ്തകാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ വാഞ്ചകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യേവ പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിനിധി നാമിനെ നമാചാര്യപാദായ നിതായ കൃപാപ്രദായിനെ ഗൗരഗദാമതായ നഗരഗ്രാമധാരിണേ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. അന്താരാഷ്ട്ര കൃഷ്ണബോധ സമിതി ബാംഗ്ലൂരു ശ്രീ ശ്രീ രാധാ ഗോവിന്ദ മന്ദിർ ഇന്നത്തെ ഭക്തിശാസ്ത്ര ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഇന്ന് നമ്മൾ കാണാൻ പോണത് ചാപ്റ്റർ 7 ജ്ഞാനവിജ്ഞാന യോഗം. അതില് ശ്ലോകം 7 വരെ ഇന്നലെ നമ്മൾ ചർച്ച ചെയ്തു അല്ലെ? ആണോ? ഓർമ്മയില്ലേ? കേൾക്കണില്ലേ? മാതാജി 7 വരെ ചർച്ച ചെയ്തു. അതെ. ചാപ്റ്റർ 7ന്റെ പേരെന്താണ്? ജ്ഞാനവിജ്ഞാന യോഗം. ജ്ഞാനവിജ്ഞാന യോഗം. ഹരേ കൃഷ്ണ. അതില് കാണാതെ പഠിക്കാനുള്ള ശ്ലോകം ഏതായിരുന്നു? നമ്മ എടുത്തത് 5ാമത്തെ. ആരെങ്കിലും പഠിച്ചത്? ഹരേ കൃഷ്ണ. ചൊല്ലിക്കോളൂ. അപരമേയം ഒരാള് ചൊല്ല്. വിമല മാതാജി ചൊല്ല്. അപരേയമിതസ്ത്വന്യാം പ്രകൃതിം വിദ്ധി മേ പരാം ജീവഭൂത മഹാബാഹോ യേദം ദാര്യതേ ജഗത്. ഹരേ കൃഷ്ണ. വിവർത്തനം അത് നോക്കിയല്ല, അത് പഠിച്ചില്ല അല്ലെ? ഹരേ കൃഷ്ണ. അതായത് ഇവയ്ക്ക് പുറമേ മഹാബാഹുവായ അർജുന, എനിക്ക് മറ്റൊരു ഉത്കൃഷ്ട ശക്തി കൂടിയുണ്ട്. അതേതാണ്? താഴ്ന്ന തരം ഭൗതിക പ്രതിയുടെ വിഭവങ്ങളെ ചൂഷണം ചെയ്യുന്ന ജീവഗണങ്ങളാണത്. ആ ജീവഗണതാണ് ഉത്കൃഷ്ട ശക്തി. മറ്റേത് അധമശക്തി. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. ഞാനാണ് രാധ മാതാജി. അപരേയമിതസ്തന്യാം പ്രകൃതിം വിദ്ധി മേ പരാം ജീവഭൂത മഹാബാഹോ യേദം ദാര്യതേ ജഗത്. അല്ലേ? ഹരേ കൃഷ്ണ. അല്ലയോ മഹാബാഹോ, എന്റെ ഒരു ഉത്കൃഷ്ട ശക്തി കൂടി എനിക്കത് താഴ്ന്ന തരം ഭൗതിക പ്രകൃതിയാണ്, പ്രകൃതിയുടെ വിഭവങ്ങളാണ്, വിഭവങ്ങളെ ചൂഷണം ചെയ്യുന്ന ജീവങ്ങളാണ്. ഹരേ കൃഷ്ണ. ഒന്നും കൂടി ഒക്കെ പഠിച്ചാൽ കിട്ടും. അപ്പൊ നോക്കിയേ, എന്നാ പരീക്ഷ കിടക്കണത്. അപ്പൊ ഇപ്പോഴേ പഠിച്ചു തുടങ്ങി. അപ്പൊ മറ്റുള്ളവർക്ക് ഒരു മാതൃകയായിട്ട് എല്ലാരും നല്ല മിടുക്കത്തികളായിട്ട് എല്ലാരും പഠിച്ചോളണം. ഡെയിലി
വായിക്കണം. ഇത് കിട്ടിയെന്ന് വിചാരിച്ചുകൊണ്ട് വായിക്കാതിരിക്കരുത്. ഡെയിലി കാലത്തും വൈകിട്ടും വായിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും കിട്ടുമെന്ന് വിമല മാതാജി കാണിച്ചു തന്നു. ഹരേ കൃഷ്ണ. താങ്ക് യു. എല്ലാവരും പഠിച്ചോളോണ്ട. ഇനി നോക്കാം നമുക്ക് അടുത്ത ശ്ലോകം. മത്തപരതരം നാണ്യത് കിഞ്ചിദസ്തി ധനഞ്ജയ. അപ്പൊ ഇതൊന്ന് നോക്കിക്കോളൂ. ജസ്റ്റ് കൃഷ്ണന്റെ ശക്തി, അന്തരംഗ ശക്തി ഏറ്റവും ഉയർന്നത്, തടസ്ഥ ശക്തിയും ഉയർന്നത്, ബഹിരംഗ ശക്തിയാണ് താഴ്ന്നത്. തടസ്ഥ ശക്തി എന്ന് പറയുന്ന ആത്മാവാണ്. താഴ്ന്ന തരം ശക്തി കൂടാതെ ഭഗവാൻ കൃഷ്ണന്റെ ഉയർന്ന ശക്തി ജീവഗണങ്ങളാണ്. അതാണ് കൃഷ്ണന്റെ ശക്തിയില് ഒന്ന് അന്തരംഗ ശക്തി, തടസ്ഥ ശക്തി, ബഹിരംഗ ശക്തി. 3 ശക്തികളുണ്ട്. അതിൽ 2 ഉയർന്നത്, 1 താഴ്ന്നത്. ബഹിരംഗ ശക്തി അതായത് ഭൗതിക ലോകം. ഭൗതിക ലോകത്തിൽ തന്നെ സ്ഥൂലവും സൂക്ഷ്മവും ഉണ്ട്. സ്ഥൂലം ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം. സൂക്ഷ്മശക്തികള് ആകാശം, മനസ്സ്, ആകാശമല്ല ഇവിടെ ബുദ്ധി, മനസ്സ്. ആകാശം ഇതിലുള്ളതാണ്. ആകാശം ഇവിടെ എഴുതിയിരിക്കണം, തെറ്റാണ്. അഹങ്കാരം, മനസ്സ്, ബുദ്ധി, അങ്ങനെ എന്താണ് അല്ലെ? അഹങ്കാരമാണ് അവിടെ വരേണ്ടത്, ആകാശമല്ല കേട്ടോ. ഇനി മുക്തി, ബദ്ധാവസ്ഥയിൽ ഭൗതിക ലോകത്തെ ചൂഷണം ചെയ്യുന്നു. ഭൗതിക ലോകത്തെ ചൂഷണം ചെയ്യുന്നതാണ് ജീവാത്മാവ്. മുക്തി എന്നാൽ ഭൗതിക ഭ്രമത്തിൽ നിന്ന് മുക്തമാണ്. അതാണ് അവിടെ സ്ലൈഡിൽ കൊടുത്തിരിക്കുന്നത്. ഇനി 7ാമത്തെ ശ്ലോകം. മത്തപ്പരതരം നാണ്യത് കഞ്ചിദസ്തി ധനഞ്ജയ മയി സർവമിതം പ്രോതം സൂത്രേ മണിഗണ ഇവ. എന്താണ്? ഒരു മാലയില് ഹേ ധനഞ്ജയ, ധനഞ്ജയ അർജുനനെ വിളിക്കുകയാണ്. ധനഞ്ജയ, എന്നേക്കാൾ ശ്രേഷ്ഠമായൊരു സത്യമില്ല. മുത്തുകൾ നൂലിന്മേൽ എന്ന പോലെ സർവവും എന്നിൽ ഇണക്കി കോർക്കപ്പെട്ടിരിക്കുന്നു. നല്ല പ്രധാനപ്പെട്ട ഒരു ശ്ലോകമാണ്. മത്തപരതരം നാണ്യത് കഞ്ചിദസ്തി ധനഞ്ജയ മയി സർവമിതം പ്രോതം സൂത്രേ മണിഗണ ഇവ. അതായത് ഒരു മാലയില് മുത്തുകളെ മാത്രമാണ് നമുക്ക് കാണാൻ പറ്റുക. അതിന്റെ അടിസ്ഥാനം എന്താണ്? അതിന്റെ നൂല്. ആ നൂല് എവിടെയെങ്കിലും ഒന്ന് പൊട്ടിയാല് ഈ മണികളെല്ലാം വിട്ട് പോകും. അപ്പൊ പിന്നെ മാല എന്ന് വിളിക്കാൻ നമുക്ക് പറ്റിയില്ല. അപ്പൊ അങ്ങനെ ഒരു കുറെ കൂട്ടം മുത്തുകളെ മാലയാക്കി തീർക്കുന്നത് നൂലാണ്. അതുപോലെയാണ് ഈ ജീവഗണങ്ങളെല്ലാം ഒരു ചരടിൽ കോർത്ത് ഭഗവാനാണ് അതിന്റെ പിന്നിലുള്ളത്. ആ നൂലിന് തുല്യമാണ് ഭഗവാൻ എന്നാണ് അവിടെ പറയുന്നത്. എന്താണ്? എന്നേക്കാൾ ശ്രേഷ്ഠമായൊരു സത്യമില്ല. മുത്തുകൾ നൂലിന്മേൽ എന്ന പോലെ സർവവും എന്നിൽ ഇണക്കി കോർത്തിരിക്കുന്നു. ഒരു ഉപമയാണ് പറയുന്നത് അവിടെ. പരമപുരുഷനായ വിഷ്ണു സർവകാരണങ്ങൾക്കും കാരണമാണ്. അതിന് ഭഗവാന് മുകളിലായിട്ടൊരു ശക്തിയുമില്ല. സർവ്വതിൻ്റെയും മൂല കാരണം ഭഗവാനാണ് എന്നാണ് ഈ ഉപമയിലൂടെ പറയുന്നത്. എല്ലാം ഭഗവാനിൽ വിളക്കി ചേർത്തിരിക്കുന്നു. എങ്ങനെ? ഒരു മുത്തുകളില് നൂലിന്റെ പ്രാധാന്യം. നൂലില്ലെന്നുണ്ടെങ്കിൽ അത് മാലയായി തീരില്ല, വെറും മുത്തുകൾ മാത്രമായി തീരും. മുത്തുകൾ ആർക്കും കഴുത്തിൽ അണിയാനോ ഒന്നിനും സാധിക്കില്ല. അതേസമയം അത് മാലയാകുമ്പോൾ ഏത് വിഗ്രഹത്തിന് ചാർത്താൻ പറ്റും, നമുക്ക് അണിയാൻ സാധിക്കും, ഇതെല്ലാം പറ്റും നൂലുണ്ടെങ്കിൽ മാത്രം. അപ്പൊ ആ നൂല് പോലെ അത്രയും പ്രാധാന്യമാണ്. ഭഗവാനാണ് എല്ലാതിനെയും മൂല കാരണം. പരമനിരപേക്ഷ സത്യം വ്യക്തിഗതമോ അവ്യക്തിഗതമോ എന്നത് ഒരു വിവാദ വിഷയമാണ്. പരമസത്യം എന്ന് വെച്ചാല് ശ്രീകൃഷ്ണ ഭഗവാനാണ്. ഭഗവത്ഗീത അതാണ് പറഞ്ഞു തരുന്നത്. ഇത് ഊന്നി പറയണം. അതായത് അവ്യക്തിഗതമല്ല, ഒരു വ്യക്തി തന്നെയാണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ. പരമനിരപേക്ഷ തത്വം പരമദിവ്യോത്തമ പുരുഷനാണെന്ന് ബ്രഹ്മസംഹിതയിലും തറപ്പിച്ചു പറയുന്നു. ഈശ്വര പരമ കൃഷ്ണ സച്ചിദാനന്ദ വിഗ്രഹ അനാദിരാദർ ഗോവിന്ദ സർവകാരണ കാരണ. എല്ലാത്തിൻ്റെയും കാരണം ഭഗവാനാണ്. അപ്പൊ പരമപുരുഷനാണ്, നിരപേക്ഷ തത്വം എന്നുറപ്പിച്ച് പറയുന്നു. ഭൗതിക ലോകത്തിൽ പ്രപഞ്ചത്തിലെ ആരിലും എല്ലാവരിലും വെച്ച് ജീവാത്മാവ് എന്ന നിലയിൽ ഏറ്റവും ശ്രേഷ്ഠനായത് ബ്രഹ്മാവ്. ദേവന്മാരിലും മനുഷ്യരിലും മൃഗങ്ങളിലും വെച്ച് ഏറ്റവും ശ്രേഷ്ഠനായിട്ട് ഏറ്റവും വലിയ ജീവാത്മാവാണ്
ബ്രഹ്മദേവൻ പോലും ഒരു ജീവാത്മാവാണ്. അപ്പൊ അതിനേലും ടോപ്പായിട്ടുള്ളത് ഭഗവാൻ മാത്രമാണ്. എന്നാൽ ഭഗവാനും ഉപരിയാണ് അതീന്ദ്രിയ സത്യമായ ഭഗവാൻ. എല്ലാ ഭൗതികത മാലിന്യങ്ങളിൽ നിന്നും മുക്തമായ ആ അതീന്ദ്രിയതയ്ക്ക് ഭൗതിക രൂപമില്ല. അതിനെക്കുറിച്ച് അറിയുന്നവർ ഇന്ദ്രിയാതീതരാകുന്നു. അറിയാത്തവര് ഭൗതിക പ്രപഞ്ചത്തിലെ ക്ലേശങ്ങൾ അനുഭവിക്കുന്നു. അത് ശ്വേതാശ്വരോപനിഷത്തിലും പറയുന്നുണ്ട്. വേദാഹമേദം പുരുഷം മഹാന്തമാദിത്യവർണം തമസപരസ്ഥ തമേവ വിദ്വാനതിമൃത്യുമേതി നാന്യ പന്ഥാ വിദ്യതേയനായ യസ്മാത് പരം നാപരമസ്തി കിഞ്ചിത് യസ്മാനാണിയോനോ ജായോസ്തി കിഞ്ചിത് വൃക്ഷ ഇവ സ്തബ്ധോബ്ദിവി തിഷ്ഠതേക സ്തേനേദം പൂർണ്ണം പുരുഷേണ സർവം. അതായത് അന്ധമായ ഭൗതിക അവബോധത്തിന് അതീതനാണ് പരമദിവ്യോത്തമ പുരുഷനെന്ന് എനിക്കറിയാം. അവിടത്തെ അറിയുന്നവന് മാത്രമേ ജന്യമൃതികളുടെ ബന്ധങ്ങളെ അതിജീവിക്കാൻ കഴിയൂ. പരമപുരുഷനെ അറിയാന്ന് വെച്ചാലാണ് സത്യം അറിഞ്ഞു എന്നാണ് അർത്ഥം. അത് മുക്തിക്ക് വേറെ ഒരു മാർഗവും ഇല്ല. അപ്പൊ ഒരു വൃക്ഷം എപ്രകാരം വേരുകൾ വ്യാപിക്കുന്നുവോ അതുപോലെ തൻ്റെ വ്യാപകമായ ശക്തി എല്ലായിടത്തും ഭഗവാൻ പരത്തുന്നു. അപ്പൊ ഭൗതികങ്ങളും ആധ്യാത്മികങ്ങളുമായ ശക്തിവിശേഷങ്ങളെ എല്ലാ ലോകങ്ങളിലും പ്രസരിപ്പിച്ച് നിൽക്കുന്ന പരമപുരുഷൻ തന്നെയാണ് പരമനിരപേക്ഷ തത്വമായ ഭഗവാൻ എന്ന് ഈ സൂക്തങ്ങളിൽ നിന്നെല്ലാം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കണം. അടുത്ത ശ്ലോകം നോക്കാം നമുക്ക്. 8 തുടങ്ങി 11 വരെയുള്ള കൃഷ്ണന്റെ വിവിധ ഐശ്വര്യങ്ങളെ കുറിച്ച് പറയാണ്. രസം, അതായത് ജലത്തിലെ രസം ഭഗവാനാണ്, സൂര്യചന്ദ്രന്മാരിലെ പ്രകാശം ഭഗവാനാണ്, വേദമന്ത്രത്തിലെ ഓങ്കാരം ഭഗവാനാണ്, ആകാശത്തിലെ ശബ്ദം ഭഗവാനാണ്, പുരുഷന്റെ പൗരുഷം, ഭൂമിയുടെ പുണ്യഗന്ധം, തീയുടെ ചൂട്, ജീവന്റെ ജീവജാലങ്ങൾ, തപസ്വികളിൽ തപസ്സാണ്, സർവ ജീവജാലങ്ങളിലും ആദി ബീജം ഭഗവാനാണ്, ബുദ്ധിമാന്മാരിലെ ബുദ്ധി ഭഗവാനാണ്, തേജസ്വികളിലെ തേജസ്, ബലവാന്മാരിലെ ബലം, ധർമ്മവിരുദ്ധമല്ലാത്ത ജീവിതത്തിലെ ലൈംഗിക ജീവിതം, ഇതെല്ലാതും ഭഗവാൻ തന്നെയാണ്. കൃഷ്ണന്റെ വിവിധ ഐശ്വര്യങ്ങളാണ്. ഇനി അടുത്ത നോക്കാം. രസോഹമപ്സു കൗന്ദേയ പ്രഭാസ്മി ശശി സൂര്യയോ പ്രണവ സർവവേദേഷു ശബ്ദം ഖേ പൗരുഷം നൃഷു. നേരത്തെ പറഞ്ഞ കാര്യങ്ങളാണ് ഇതെല്ലാം പറയണത്. ശ്ലോകം 8 തുടങ്ങി 11 വരെയുള്ളത് ഏതെല്ലാം ഇതില് ഭഗവാൻ നിറഞ്ഞു നിൽക്കുന്നു എന്ന് കാണണം. ഹേ കുന്തിപുത്ര, ജലത്തിലെ രസവും സൂര്യചന്ദ്രന്മാരിലെ പ്രകാശവും വേദമന്ത്രങ്ങളിലെ പ്രണവവും ആകാശത്തിലെ ശബ്ദവും പുരുഷന്റെ പൗരുഷവും ഭഗവാൻ തന്നെയാണ്. അതായത് സർവ വ്യാപക ശക്തിയായ പ്രകാശത്തിലൂടെ പ്രത്യക്ഷനാകുന്നത് പോലെ ഭഗവാനും തൻ്റെ ധാമത്തിലിരുന്നു കൊണ്ട് വിശ്വവ്യാപ്തങ്ങളായ വ്യത്യസ്ത ശക്തികളിലൂടെ നമുക്ക് ദൃശ്യനായിത്തീരുന്നു. എല്ലാം വെള്ളത്തിലെ രസമാണ്. കടൽ വെള്ളത്തിന് കുടിക്കാൻ ആരും ഇഷ്ടപ്പെടുന്നില്ല, അതിൽ ഉപ്പ് ചേരുന്നു. അതേസമയം ശുദ്ധജലത്തിന്റെ രസം ഭഗവാൻ തന്നെയാണ്. അതുപോലെ ബ്രഹ്മജ്യോതിസിൽ സൂര്യചന്ദ്രന്മാരുടെ പ്രകാശം ഭഗവാനാണ്. കൃഷ്ണൻ ഭഗവാനെ എല്ലായിടത്തും നമുക്ക് അറിയാൻ സാധിക്കണം. ഇനി ശ്ലോകം 9 എന്താ പറയുന്നത്? പുണ്യോഗന്ധ പൃഥിവീം ച തേജസ്മി ഭവ സൗജീവനം സർവഭൂതേഷു തപശ്ചാസ്മി തപസ്സിഷു. എന്താണ്? തീയിലെ ചൂട്, ഭൂമിയിൽ പുണ്യഗന്ധമായും തീയിലെ ചൂടായും ജീവജാലങ്ങളിലെ ജീവനായും തപസ്സുകളിൽ തപസ്സായും കുടികൊള്ളുന്നത് ഭഗവാൻ തന്നെ എന്ന് ഭഗവാൻ തന്നെയാണ് നമുക്ക് പറഞ്ഞു തരുന്നത്. ഇതിലെല്ലാത്തിലും ഭൗതിക ലോകത്തിൽ ഏതൊന്നിനുമുണ്ട് ഒരു സവിശേഷ ഗന്ധം. എന്താണ്? മണ്ണിന് ഒരു പ്രത്യേക ഗന്ധമുണ്ട്. മണ്ണൊക്കെ കിളച്ച് മറിച്ചിടുമ്പോൾ ഒരു പ്രത്യേക ഗന്ധം അതിൽ നിന്ന് വരും. അത് ഭഗവാനാണ്. രാസദ്രവ്യങ്ങളുടെ കലർപ്പുണ്ടായാൽ ഈ രസം വ്യത്യസ്തമാകും. എല്ലാറ്റിനും മൗലികമായി ഒരു പ്രത്യേക ഗന്ധവും രസവുമുണ്ട്. വിഭാവസു,
അതേപോലെ അഗ്നിയിലെ ചൂട് ഭഗവാനാണ്. ഭൂമി, ജലം, അഗ്നി, അതെല്ലാം എല്ലാ ക്രിയാത്മക തത്വങ്ങളും ധാതുവർഗങ്ങളും സർവഭൗതിക മൂലകങ്ങളും ഭഗവാൻ കൃഷ്ണനിൽ നിന്ന് ഉളവാകുന്നു എന്ന് നമ്മൾക്ക് കൃഷ്ണാബോധം ഉദിക്കുമ്പോൾ മനസ്സിലാകും. കൃഷ്ണാബോധം ഏതൊരു മണ്ഡലത്തിലും പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നു. ശ്ലോകം 10 നോക്കുക. 10 എന്തൊക്കെയാണ്? സർവ്വജീവജാലങ്ങളിലും ആദിബീജം ഭഗവാനാണ്. ബുദ്ധിമാന്മാരുടെ ബുദ്ധി, തേജസ്വികളുടെ തേജസ്, ഇതെല്ലാം ഭഗവാനാണെന്ന് കാണിക്കുന്നതാണ് 10ാമത്തെ ശ്ലോകം. ബീജം മാം സർവഭൂതാനാം വിദ്ധി പാർത്ഥ സനാതനം ബുദ്ധിർബുദ്ധിദാമസ്മി തേജസ് തേജസ്വിനാമഹം. ഹരേ കൃഷ്ണ. ബീജം എന്താണ്? വിത്ത്. കൃഷ്ണനാണ് എല്ലാറ്റിൻ്റെയും ബീജം. ചരാചരങ്ങളായ ജീവജാലങ്ങൾ പലതരത്തിലുണ്ട്. അപ്പൊ പക്ഷിമൃഗാദികളുടെ ഉള്ളിലൊക്കെ എല്ലാത്തിൻ്റെയും ഉള്ളിൽ ബുദ്ധിയായിട്ടിരിക്കുന്നതും ഭഗവാൻ തന്നെയാണ്. അപ്പൊ നമ്മൾ പറയും എന്തും പഠിച്ചിട്ട് ഓർമ്മയില്ല എന്ന് പറയും. അപ്പൊ ഭഗവാന് നല്ലോണം പ്രാർത്ഥിച്ചു കഴിഞ്ഞ് പഠിച്ചാല് നമ്മൾക്ക് മറവിയിൽ നിന്ന് ഭഗവാൻ തന്നെ നമ്മളെ ആ ഉണർവിലേക്ക് തിരിച്ചു കൊണ്ടുവരും. പരമാത്മാവ് ഭഗവാനാണ്. പരബ്രഹ്മം, പരമാത്മാവ്. ബ്രഹ്മം അവ്യക്തിഗതവും പരബ്രഹ്മം എന്ന് പറയുന്ന വ്യക്തിഗതവുമാണ്. നിത്യോ നിത്യാനാം ചേതനശ്ചേതനാനാം എന്ന് കഠോപനിഷത്തിലെ ഏകോ ബഹൂനാം യോ വിധദാതി കാമാൻ. അതായത് നിത്യരിൽ വെച്ച് നിത്യനും സർവജീവാത്മാക്കളിൽ വെച്ച് സമുത്കൃഷ്ടനുമാണ് ഭഗവാൻ. സർവഭൂതങ്ങളെയും അവിടുന്ന് തന്നെ പരിപാലിക്കുന്നു. ബുദ്ധിയില്ലെങ്കിൽ ആർക്കും ഒന്നും പ്രവർത്തിക്കാൻ സാധിക്കില്ല. പക്ഷി മൃഗാദികളും ഇതിലൊക്കെ ഏറ്റവും വിവേചന ബുദ്ധിയുള്ളത് മനുഷ്യർക്കാണ്. അതുകൊണ്ടാണ് മനുഷ്യജന്മം, അതും കലിയുഗത്തിൽ മനുഷ്യജന്മം കിട്ടി നാമം ജപിക്കാനുള്ള ബുദ്ധിയും വിവേകവും നമുക്ക് തരുന്നത് ഏറ്റവും പ്രധാനമാണ്. ബുദ്ധിഹീനർക്ക് ഭഗവാൻ കൃഷ്ണനെ അറിയാൻ കഴിയില്ല. അപ്പൊ ഭഗവാൻ തന്നെ ആണ് നമ്മുടെ ഉള്ളിലെല്ലാം സൂക്ഷ്മ ബുദ്ധിയായിട്ടിരിക്കുന്നത്. ഓരോ പ്രപഞ്ച രഹസ്യവും കൃഷ്ണാബോധത്തിൽ വന്നു കഴിഞ്ഞാല് എല്ലാം വെളിവാക്കി തരുന്നത് ആ പരമാത്മാവാണ്. ഓരോരുത്തരുടെയും ഉള്ളിലിരുന്ന് പ്രചോദിപ്പിക്കുന്നതും ഭഗവാനാണ്. നമുക്ക് തോന്നും അയ്യോ ഞാൻ ഓർത്തതായിരുന്നു അങ്ങനെ ചെയ്യേണ്ടെന്ന്. ആരാണ് ആ ഉള്ളിലിരുന്ന് നമുക്ക് പറഞ്ഞു തരുന്നത്? പരമാത്മാവായിട്ടുള്ള ഭഗവാൻ. എല്ലാവരും വീഡിയോ ഓൺ ചെയ്ത് വെച്ചിരിക്കണേ. മാതാജി എല്ലാവരോടും പറയണേ വീഡിയോ ഓൺ. മാതാജി വീഡിയോ ഓൺ ചെയ്തിട്ടില്ലേ? മാതാജി അറ്റൻഡൻസ് ലിങ്ക് ഷെയർ ചെയ്തോ? ഷെയർ ചെയ്തായിരുന്നു. ഹരേ കൃഷ്ണ. ഹരേ അപ്പൊ കൃഷ്ണ. എല്ലാരും വീഡിയോ ഓൺ ചെയ്ത് വെക്കുക. എന്നിട്ട് ശ്രദ്ധിച്ചോണ്ടിരിക്കുക. വളരെ പ്രധാനപ്പെട്ട ഒരു ചാപ്റ്ററാണ്. അപ്പൊ അതുകൊണ്ട് ശ്രദ്ധിച്ചോണ്ടിരിക്കണം കേട്ടോ. നിങ്ങളുടെ മുഖം കണ്ടാലറിയാം ഞാൻ നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ട്. വന്നിട്ടുണ്ടാവുമല്ലോ. 2 തവണ വന്നു. 2 തവണ വന്നു മാതാജി. ഹരേ കൃഷ്ണ. മാതാജി ഡിവൈസ് മാറ്റിയത് കൊണ്ട് എനിക്കത് പോയി. അപ്പൊ അത് നോക്കുക. ഹരേ കൃഷ്ണ. അപ്പൊ ത്രിഗുണങ്ങളാൽ ഏതൊക്കെയാണ് ത്രിഗുണങ്ങള്? സത്വം, രജസ്, തമസ്. ഇനി അടുത്ത ശ്ലോകം നോക്കാം. 11. ബലം ബലവതാം ചാഹം കാമരാഗ വിവർജിതം ധർമാവിരുദ്ധോ ഭൂതേഷു കാമോസ്മി ഭരതർഷഭ. എന്താണ് പറയണത്? അല്ലയോ ഭരതർഷഭ, ഞാനാണ് ബലവാന്മാരുടെ കാമരാഗ വിവർജിതമായ ബലം തരുന്നതും ഭഗവാൻ തന്നെ. ധർമ്മവിരുദ്ധമല്ലാത്ത ലൈംഗിക ജീവിതവും ഞാൻ തന്നെ. ശരിയായിട്ടുള്ള ഗൃഹസ്ഥന്മാർക്ക് അവരുടെ കാമരാഗ വിവർജിതമായ കാമരാഗമൊക്കെ ഇല്ലാത്ത ആ ഒരു ലൈംഗിക ജീവിതവും ഭഗവാൻ തന്നെയാണ്. ബലവാന്റെ ബലം അശക്തന്റെ രക്ഷയ്ക്ക് ഉപയോഗിക്കപ്പെടണം. സ്വന്തം മേന്മയ്ക്ക് വേണ്ടിയല്ല നമ്മൾ ഉപയോഗപ്പെടുത്തേണ്ടത്, മറ്റുള്ളവരെ സഹായിക്കാനായിരിക്കണം നമ്മുടെ ബലം. നമ്മുടെ ഏത് ഗുണവോ മറ്റുള്ളവരെ സഹായിക്കാൻ വേണ്ടി ഉപയോഗിക്കണം. മക്കളിൽ കൃഷ്ണാബോധം ഉളവാക്കുന്നതും അച്ഛനമ്മമാരുടെ കടമയാണ്. യേ ചൈവ സാത്വികാഭാവ രാജസാസ്താമസാശ്ചയേ മത്തയേ വേദിതാൻ വിദ്ധി നാത്വഹം തേഷു തേമയി. സാത്വികങ്ങളും രാജസങ്ങളും താമസങ്ങളും 3 ഗുണങ്ങളാണ് ഇത്. സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം.
സാത്വികം, രാജസം, താമസങ്ങളുമായ എല്ലാ അവസ്ഥകളും എൻ്റെ ശക്തിയുടെ ബഹിസ്ഫുരണങ്ങളാണ്. ഒരർത്ഥത്തിൽ അവയെല്ലാം ഞാൻ തന്നെ, എങ്കിലും ഞാൻ അവയ്ക്ക് അധീനനല്ല. ഞാൻ ഭൗതിക ഗുണങ്ങൾക്ക് അധീനനല്ല, മറിച്ച് അവയെല്ലാം എന്നിൽ നിലകൊള്ളുന്നു. പ്രപഞ്ചത്തിലെ ഭൗതിക പ്രവർത്തനങ്ങളെല്ലാം പ്രകൃതിയിലെ ത്രിഗുണങ്ങൾക്ക് അനുസൃതമായാണ് നടക്കുന്നത്. ഈ ത്രിഗുണങ്ങൾ ശ്രീകൃഷ്ണ ഭഗവാനിൽ നിന്ന് ഉളവാകുന്നുവെങ്കിലും അദ്ദേഹം അതിൽ നിന്ന് അവയ്ക്കൊന്നും അധീനനല്ല, അതീതനാണ്. ഏതൊക്കെയാണ് ത്രിഗുണങ്ങള്? സത്വം, രജസ്, സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം. അതുകൊണ്ട് അദ്ദേഹം നിർഗുണനാകുന്നു. നിർഗുണൻ എന്ന് വെച്ചാൽ ഒരു ഗുണവും ഇല്ലാത്തവനല്ല, എല്ലാ ഗുണങ്ങൾക്കും അതീതൻ. അതായത് പ്രകൃതിയുടെ ഗുണങ്ങളെല്ലാം അദ്ദേഹത്തിൽ നിന്നുണ്ടാകുന്നുവെങ്കിലും അവിടത്തെ ബാധിക്കുന്നില്ല എന്ന് സാരം. പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാന്റെ വിവിധ സവിശേഷതകളിൽ ഒന്നാണിത്. ശ്ലോകം 13. ത്രിഭിർഗുണമയേർഭാവൈരേഭി സർവമിദം ജഗത് മോഹിതം നാഭിജാനാതി മാമേഭ്യം പരമവ്യയം. ഗുണമയേ, ഗുണമയങ്ങളായ, അതായത് സത്വം, രജസ്, തമസ് എന്നീ ഗുണങ്ങൾ. അപ്പൊ ത്രിഗുണങ്ങളാൽ വ്യാമോഹിതമായ ഈ ലോകം ഇവയ്ക്ക് അതീതനും അവ്യയനുമായ എന്നെ അറിയുന്നില്ല. പ്രകൃതിയുടെ ത്രിഗുണങ്ങളാൽ വശീകരിക്കപ്പെട്ടതാണ് ഈ ലോകം. നമ്മളെല്ലാവരും പ്രകൃതിയുടെ ത്രിഗുണങ്ങളാൽ വശീകരിക്കപ്പെട്ടവരാണ്. അങ്ങനെ അതിൽപ്പെട്ടവർക്ക് ശ്രീകൃഷ്ണൻ ഈ ഭൗതിക പ്രകൃതിക്ക് അതീതനും സർവേശ്വരനുമാണ് എന്ന് മനസ്സിലാകുന്നില്ല. പ്രകൃതിക്ക് അധീനനായ ഓരോ നമ്മളെല്ലാം പ്രകൃതിക്ക് അധീനരാണ്. ഭഗവാനാണെങ്കിൽ ഈ ഗുണങ്ങൾക്കെല്ലാം അതീതനാണ്. അധീതൻ, അധീനൻ. അതീതൻ എന്ന് വെച്ചാൽ അതിനും ഉപരി. മറ്റേ അധീനൻ എന്ന് പറയുന്ന ആ ഗുണങ്ങളിൽ പെട്ടിട്ടാണ് നമ്മളിങ്ങനെ ബുദ്ധിമുട്ടുന്നത്. ഓരോ വിധത്തിലുള്ള ശരീരാകൃതിയും പ്രത്യേക രീതിയിലുള്ള മാനസികവും ശാരീരികവുമായ പ്രവർത്തനങ്ങളുമുണ്ട്. ഈ 3 ഭൗതിക ഗുണങ്ങളിൽ പ്രവർത്തിക്കുന്നത് 4 വിഭാഗം മനുഷ്യരുണ്ട്. സത്വഗുണം മാത്രമുള്ളവര്, അവരെയാണ് ബ്രാഹ്മണർ എന്ന് വിളിക്കുന്നത്. പൂർണ്ണമായും രജോ ഗുണത്തിലുള്ളവരാണ് ക്ഷത്രിയര്. പൂർണ്ണമായും രജോ ഗുണത്തിലുള്ളത് ക്ഷത്രിയര്. പിന്നെ അത് കഴിഞ്ഞിട്ട് രജോ ഗുണവും തമോ ഗുണങ്ങൾക്കും അധീനരായവരാണ് വൈശ്യര്. തമോ ഗുണം മാത്രമുള്ളവരെ ശൂദ്രരായും വിളിച്ചു പോരുന്നു. അവരിലും താഴേക്കിടയിലുള്ളവരാണ് മൃഗങ്ങളോ മൃഗപ്രായരോ ആണ്. എന്നാൽ ഇവയൊന്നും സ്ഥിരമല്ല. അപ്പൊ നമ്മള് എല്ലാത്തിലേക്കും മാറാൻ സാധിക്കും. നമ്മൾക്ക് സത്വഗുണത്തിലേക്ക് പോകാൻ പറ്റും, രജോ ഗുണത്തില് മാത്രമായിട്ട് പോകാൻ പറ്റും, രജോ ഗുണവും തമോ ഗുണത്തിലേക്കും പോകാൻ പറ്റും. അങ്ങനെ ശൂദ്രര് തമോ ഗുണമാണ്, അത് വെച്ച് അവരെന്നും തമോ ഗുണികളാവില്ല. അങ്ങനെ മാറാൻ സാധിക്കും. നാം ബ്രാഹ്മണനോ ക്ഷത്രിയനോ വൈശ്യനോ ശൂദ്രനോ ആരുമാകട്ടെ, ഈ ജീവിതം ക്ഷണികമാണ്. അടുത്ത ജന്മത്തിൽ ആരാവാൻ പോകുന്നു എന്നറിയാനും വയ്യ. എന്നിട്ടും മായാശക്തിക്ക് വശംവദരായി നമ്മൾ സ്വയം ദേഹാത്മഭാവന കൈക്കൊണ്ട് നമ്മൾ അമേരിക്കക്കാരാണ്, ഇന്ത്യക്കാരാണ്, റഷ്യനാണ്, ബ്രാഹ്മണനാണ്, ഹിന്ദു ആണ്, മുസ്ലിമാണ്, അങ്ങനെയൊക്കെ നമ്മൾ വിചാരിക്കുന്നു. ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളിൽ അകപ്പെട്ടു പോയാൽ ഇവയ്ക്കെല്ലാം പിന്നിൽ നിൽക്കുന്ന പരമപുരുഷനെ നാം മറന്നു പോവുകയും ചെയ്യുന്നു. അതുകൊണ്ടാണ് ത്രിഗുണങ്ങളാൽ വ്യാമോഹിതരായവർ ഭൗതിക പശ്ചാത്തലത്തിന് പിന്നിലുള്ള തന്നെ, അതായത് ഭഗവാനെ അറിയുന്നില്ലെന്ന് നമ്മൾ പറയുന്നത്. അപ്പൊ ജീവാത്മാക്കൾ തന്നെ അനേക വിധത്തിലുണ്ട്. ആരൊക്കെ? മനുഷ്യര്, ദേവന്മാര്. അപ്പൊ ദേവന്മാര്, ബ്രഹ്മാവ് തുടങ്ങി എല്ലാവരും ജീവാത്മാക്കൾ തന്നെയാണ്. ഏറ്റവും ടോപ്പിൽ നിൽക്കുന്നതാണ് ബ്രഹ്മാവ്. അപ്പൊ മനുഷ്യർ, ദേവന്മാർ, മൃഗങ്ങൾ, അങ്ങനെ ജീവാത്മാക്കൾ വിവിധ തരത്തിലുണ്ട്. അവയിൽ ഓരോന്നും ഭൗതിക പ്രകൃതിക്ക് അധീനരാണ്. അതീന്ദ്രിയനായത് ഒരാൾ മാത്രമുള്ളൂ, അതാണ് ഭഗവാൻ. രാജസ് തമ സ്വഭാവികൾക്ക്, എന്തിന് സാത്വികന്മാർക്ക് പോലും പരമസത്യത്തിന്റെ അവ്യക്തിഗത ബ്രഹ്മബോധത്തിനപ്പുറം പോകാൻ കഴിയുന്നില്ല. എന്തൊക്കെയാണ്?
ഭഗവാൻ എന്ന് പറയണത് ഇന്നലെ പറഞ്ഞല്ലോ, എന്തൊക്കെ ഗുണങ്ങൾ ചേർന്നതാണ് ഭഗവാൻ? സൗന്ദര്യം, സമ്പത്ത്, ഐശ്വര്യം, സമ്പത്ത്, വൈരാഗ്യം, സൗന്ദര്യം, ഐശ്വര്യം, ജ്ഞാനം, ജ്ഞാനം, ബലം, യശസ്, ത്യാഗം. ഇതെല്ലാം പൂർണ്ണമായി അറിയുന്നത്. ആരാണിത് പറഞ്ഞത്? ഭഗവാന്റെ നിർവചനം പരാശരമണി. ഹരേ കൃഷ്ണ. ഭഗവാന്റെ മുമ്പിൽ അവർ അമ്പരന്ന് പോകുകയുള്ളൂ. സാത്വികർക്ക് പോലും ഭഗവാന്റെ വ്യക്തിപ്രഭാവം അറിയാൻ സാധിക്കില്ലെന്നിരിക്കെ രജസ് തമോധീനർക്ക് അതെങ്ങനെ സാധിക്കും? അപ്പൊ ഈ 3 ഗുണങ്ങൾക്കും അതീതനാണ് കൃഷ്ണാവബോധം. കൃഷ്ണാവബോധത്തിൽ സ്ഥിരനിഷ്ഠരായവർ മാത്രമാണ് യഥാർത്ഥത്തിൽ മുക്തി നേടുന്നത്. ഇനി അടുത്ത ശ്ലോകം നമുക്ക് കാണാതെ പഠിക്കാനുള്ളതാണ്. 14 ശ്ലോകം 14. ദേവി ഹേഷ ഗുണമയി മമ മായ ദുരത്യയ മാമേ വയേ പ്രപദ്യന്തേ മായ മേധാം തരന്തിതേ. ദേവി അഭൗതികമായ, ഗുണമയി ഗുണമയിയായ, അതായത് ഈ ത്രിഗുണങ്ങളും അടങ്ങുന്ന, മമ ഏഷ മായ എൻ്റെ മായാശക്തി. എന്താണ്? ഭഗവാന്റെ തന്നെയാണ് ഈ മായാശക്തി എന്ന് പറയുന്നത്. ദുരത്യയാകുന്നു, അതായത് കീഴടക്കാനാകാത്തതാകുന്നു. ആര് ഭഗവാനെ പ്രാപിക്കുന്നുവോ അവർക്ക് ഇതിനെ കീഴടക്കാൻ സാധിക്കും. അപ്പൊ ദേവി ഹേഷ ഗുണമയി. ദേവി എന്നാണ് അഭൗതികമായ, അഭൗതികമാണത്. ദേവി ഹേഷ ഗുണമയി മമ മായ എൻ്റെ തന്നെ മായാശക്തിയാണ്. മമ മായ ദുരത്യയ മാമേവ യേ പ്രപദ്യന്തേ എന്നെ മനസ്സിലാക്കുന്നവർക്ക് ഇതിനെ തരണം ചെയ്യാൻ സാധിക്കും. അപ്പൊ വിവർത്തനം അല്ലെങ്കിൽ അർത്ഥം നോക്കി മനസ്സിലാക്കിയതിന് ശേഷം എന്ത് ചൊല്ലി പഠിക്കണം? ശ്ലോകം. അർത്ഥം ഒന്ന് വായിക്കുക, വിവർത്തനം വായിക്കുക, അതിനുശേഷം മാത്രം ശ്ലോകം പഠിക്കുക. വെറുതെ കാണാപ്പാഠം പഠിക്കരുത്. ഇന്ന് വിമല മാതാജി ശരിക്കും ചൊല്ലി. അടുത്ത മാതാജി ആരായിരുന്നു? രാധമാതാജി അത് കാണാപ്പാഠം പഠിക്കുമ്പോ അങ്ങനെയല്ല പഠിക്കണ്ട, ഇങ്ങനെ മനസ്സിലാക്കി പഠിക്കണം. എങ്ങനെ? അർത്ഥം മനസ്സിലാക്കുക, വിവർത്തനം മനസ്സിലാക്കുക, അതിനുശേഷം ശ്ലോകം പഠിക്കുക. ദേവി ഹേഷ ഗുണമയി മമ മായ ദുരത്യയ മാമേ വയേ പ്രപദ്യന്തേ മായ മേധം തരന്തിത. 3 പ്രകൃതി ഗുണങ്ങൾ അടങ്ങിയ എൻ്റെ ദിവ്യശക്തിയെ, അതാണ് മമ മായ ദുരത്യയ, എൻ്റെ ദിവ്യശക്തിയെ അതിജീവിക്കുക എളുപ്പമല്ല. എന്നാൽ എനിക്കായി സ്വയം സമർപ്പിക്കുന്നവർക്ക് അത് നിഷ്പ്രയാസം സാധിക്കും. ഇതേ വാക്ക് തന്നെ വേണമെന്നില്ല. ഭഗവാനിൽ വിശ്വസിക്കുന്നവർക്ക്, അല്ലെ ഭഗവാനില് ശരണാഗതി പ്രാപിക്കുന്നവർക്ക് ഭഗവാന്റെ തന്നെ ശക്തിയായ മായാശക്തിയെ അതിജീവിക്കാൻ സാധിക്കും. ഇങ്ങനെ പഠിച്ചാലും മതി. നമ്മുടേതായ വാക്കുകളിൽ പഠിക്കാം. ഭാവാർത്ഥം: പരമപുരുഷന് എണ്ണമറ്റ ശക്തികളുണ്ട്. ഇതെല്ലാം ദിവ്യമായ ശക്തികളാണ്. ജീവാത്മാക്കളെല്ലാം അവിടുത്തെ ശക്തിയുടെ അംശങ്ങളായാൽ അതുകൊണ്ട് അവയ്ക്കും ദിവ്യത്വമുണ്ട്. ഭഗവാന്റെ അംശം തന്നെയാണ് നമ്മൾ ജീവാത്മാക്കള്. അപ്പൊ അതുകൊണ്ട് അതും എന്താണ്? ദിവ്യമാണ്. പക്ഷെ ഭൗതിക ശക്തിയുമായുള്ള സമ്പർക്കം കൊണ്ട് അതിന്റെ മൗലികമായ ദിവ്യപ്രഭാവം മൂടപ്പെട്ടിരിക്കുന്നു. തങ്ങളെ ആവരണം ചെയ്യുന്ന ഭൗതിക ശക്തിയുടെ സ്വാധീനതയെ ജീവാത്മാക്കൾക്ക് അതിജീവിക്കാൻ സാധിക്കില്ല. പക്ഷെ എന്ത് ചെയ്യാം? ഭഗവാനെ നമ്മളെ പ്രാപിച്ചു കഴിഞ്ഞാല് ഈ ബന്ധനത്തിൽപ്പെട്ടവനെന്നർത്ഥം. ഭൗതിക ചരിത്രത്തിൽ ഇന്ന കാലഘട്ടത്തിലാണ് ജീവന് ബന്ധനം വന്നുപെട്ടതെന്ന് ആർക്കും കണ്ടെത്താൻ കഴിയില്ല. നമ്മൾ പല പല ജന്മങ്ങൾ കഴിഞ്ഞിട്ടാണ് ഇങ്ങനെ ഒരു മനുഷ്യ ജന്മത്തിൽ എത്തിപ്പെട്ടിരിക്കുന്നത്. അപ്പൊ എന്തെല്ലാം നമ്മളുടെ ജീവിതത്തിൽ നടന്നിട്ടുണ്ടെന്ന് നമുക്കറിയാൻ സാധിക്കില്ല. ഇതെല്ലാം ഭഗവാന് അറിയാൻ സാധിക്കും. ഈ ഭൗതിക ശക്തിയെ നയിക്കുന്നത് ജീവാത്മാവിന് അതിജീവിക്കാനാവാത്ത ഭഗവാന്റെ ഇച്ഛയാണ്. അപ്പൊ അതുകൊണ്ട് എന്ത് വേണം? ഭഗവാനിൽ നമ്മള് ശരണം പ്രാപിക്കാം. മായ അസത്യവും ക്ഷണികവുമാണ്. എന്നാൽ അതിന് പിന്നിൽ നിൽക്കുന്ന പരമോന്നതനായ ഒരു ഇന്ദ്രജാലക്കാരനാണ്, സർവനിയന്താവും
സർവേശ്വരനുമായ ഭഗവാൻ എന്നാണ് ശ്വേതാശ്വര ഉപനിഷത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഗുണം എന്ന വാക്കിന് രണ്ടർത്ഥമുണ്ട്. ഒന്ന് കയർ, ബദ്ധനായ ജീവൻ വ്യാമോഹത്തിന്റെ പാശങ്ങളാൽ കെട്ടിവരിയപ്പെട്ടിരിക്കുകയാണ്. കൈകാലുകൾ ബന്ധിക്കപ്പെട്ട ഒരാൾക്ക് സ്വയം സ്വതന്ത്രനാകാൻ വയ്യ. മറ്റൊരാളുടെ ബന്ധനത്തിലല്ലാത്ത ഒരാളുടെ സഹായം വേണം. അതേപോലെ നമ്മളും എന്ത് ചെയ്യണം? നമ്മൾ സ്വയം ബന്ധനസ്ഥരാണ് ഈ ത്രിഗുണങ്ങൾക്ക് അടിമപ്പെട്ടിട്ട്. അപ്പൊ എന്ത് വേണം? ഒരു ഗുരുവിനെ സമീപിക്കണം. എന്നിട്ട് വേണം ഭഗവാനിലേക്ക് എത്തിച്ചേരാൻ. ഭൗതിക പ്രകൃതിയുടെ ബന്ധനത്തിൽ നിന്ന് ആർക്കും വിട്ടുപോവാൻ സാധ്യമല്ല. ഭക്തിപൂർവമായ സേവനം അഥവാ കൃഷ്ണാബോധം കൊണ്ട് മോചനം നേടാം. അങ്ങനെ അപ്രതിരോധ്യമായ ശക്തിയെ വരുത്തിയിൽ നിർത്തി ബദ്ധനായ ജീവാത്മാവിന് മുക്തിയെ നൽകാൻ മായയുടെ അധീശനായ ഭഗവാന് സാധിക്കും. മാമേവ എന്ന വാക്ക് ഇവിടെ പ്രാധാന്യം അർഹിക്കുന്നു. മാം എന്നാൽ കൃഷ്ണനെ മാത്രം ആശ്രയിക്കുക. ബ്രഹ്മാവിനെയോ ശിവനെയോ അല്ല, അതെല്ലാം ജീവാത്മാക്കളാണ്. ഏറ്റവും ഉയർന്ന തരത്തിൽപ്പെട്ട ജീവാത്മാക്കളാണെന്ന് മാത്രം. ബ്രഹ്മാവിനെയോ ശിവനെയോ അല്ല. ആരെയാണ്? മായയ്ക്ക് അധിപതിയായിട്ടുള്ള ഭഗവാനെ തന്നെ നമ്മള് ശരണാഗതി പ്രാപിക്കണം. കൃഷ്ണനെ അറിയുന്നത് കൊണ്ടേ മുക്തി സാധ്യമാവൂ. വിഷ്ണുവിന്റെ കാരുണ്യം കൊണ്ട് മാത്രമേ മുക്തി നേടാൻ സാധിക്കും. ഹരി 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 എന്ന് തന്നെ നമ്മള് വിളിക്കണം. ഹരിയെ തന്നെ ശരണം പ്രാപിക്കണം. മുക്തിപ്രദാത സർവേഷ വിഷ്ണുരേവന സംശയ. എല്ലാവർക്കും മോക്ഷദായകനായിട്ടുള്ളത് വിഷ്ണു മാത്രമാണ് എന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം. ഇനി അത് മനസ്സിലാക്കി കഴിഞ്ഞെങ്കിൽ അടുത്ത ശ്ലോകം 15. നമാം ദുഷ്കൃതിനോ മൂഢ പ്രപദ്യന്തേന രാധമാഹ മായയാ ബഹൃതജ്ഞാന ആസുരം ഭാവം ആശ്രിതാഹ. ദുഷ്കൃതിന ദുഷ്കർമ്മം ചെയ്യുന്ന മൂഢന്മാരായി, അങ്ങനെ ദുഷ്കൃതരായ മൂഢന്മാരും മനുഷ്യ അധമന്മാരും മായയാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോടു കൂടിയവരും. മായയാബഹൃത ജ്ഞാന, മായയാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോടു കൂടിയവരും നിരീശ്വരരുമായ അസുരന്മാർ എന്നെ ശരണം പ്രാപിക്കുന്നില്ല. ആരൊക്കെയാണ് ഭഗവാനെ ശരണം പ്രാപിക്കാത്തവർ? എന്താരൊക്കെയാണ്? ദുഷ്കൃതരായ മൂഢന്മാർ. അവർക്കൊന്നും ഭഗവാനെ ശരണം പ്രാപിക്കുന്നത് ഇഷ്ടമല്ല. നിരീശ്വരവാദികള്, മനുഷ്യ അധമന്മാര്, ഏറ്റവും അധമ തലത്തിൽ ചിന്തിക്കുന്നവര്, ഭഗവാനെ പറ്റി അവർക്ക് അറിയില്ല. മായയാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോടു കൂടിയവരും നിരീശ്വരരുമായ അസുരന്മാർ ഭഗവാനെ ശരണം പ്രാപിക്കുന്നില്ല. അപ്പൊ ശ്രീകൃഷ്ണ ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ സ്വയം ആത്മസമർപ്പണം ചെയ്യുന്നവർക്ക് ഭൗതിക പ്രകൃതിയുടെ കർക്കശ നിയന്ത്രണം അതിലംഘിക്കാൻ സാധിക്കും. അപ്പൊ ആരൊക്കെയാണ് ഭഗവാനെ പ്രാപിക്കുന്നവര് എന്നാണ് പറയുന്നത്? ഉത്തമ വൈജ്ഞാനികരും സമൂഹത്തിന്റെ നായകന്മാരുമായ ബ്രഹ്മാവ്, ശിവൻ, കപിലൻ, കുമാരന്മാർ, മനു, വ്യാസൻ, ദേവലൻ, അസിതൻ, ജനകൻ, പ്രഹ്ലാദൻ, ബലി എന്നിവരും പിൽക്കാലത്തെ മാധ്വാചാര്യ, രാമാനുജാചാര്യര്, ചൈതന്യ മഹാപ്രഭു, ഇതെല്ലാം പരമാധികാരികളും സർവജ്ഞനുമായി ഭഗവാന്റെ പാദങ്ങളിൽ ശരണം നേടിയിട്ടുള്ളവരുടെ പേരുകളാണ് ഈ പറഞ്ഞതെല്ലാം. അതുപോലെ തത്വവിചക്ഷണന്മാരും ശാസ്ത്രജ്ഞരും ഒക്കെ ആയിരുന്നു. എന്നാൽ വാസ്തവത്തിൽ തത്വചിന്തകരോ ശാസ്ത്രജ്ഞരോ ഭരണകർത്താക്കളോ അല്ലാതെ ഭൗതിക ഉന്നതിക്ക് വേണ്ടി മാത്രം ഭാവിക്കുന്ന കൂട്ടർ ഭഗവാന്റെ മാർഗത്തെയോ പദ്ധതിയെയോ സ്വീകരിക്കാറില്ല. അവർക്ക് ഭൗതിക സുഖം മാത്രം വേണ്ടവര് ഭഗവാനെ പറ്റി ചിന്തിക്കാറില്ല. പക്ഷെ അതൊരു വിഫല ശ്രമമാണ്. അവർക്ക് ഉന്നമനം കിട്ടണം എന്നുണ്ടെങ്കിലും ആര് തന്നെ വിചാരിക്കണം? ഭഗവാൻ തന്നെ വിചാരിക്കണം. അവരെയാണ് നാസ്തികർ എന്ന് പറയുന്നത്. ദുഷ്കൃതി എന്ന വാക്കുകൊണ്ട് സൂചിപ്പിക്കുന്നത് നാസ്തികരായ പദ്ധതി കർത്താക്കളെയാണ്. സത്കർമ്മം ചെയ്തവന്, നാസ്തികനായ ആസൂത്രകനും ചിലപ്പോൾ അതിബുദ്ധിമാനും ഗുണവാനുമായിരിക്കാം. പിന്നെ മൂഢന്മാര്, അങ്ങനെയുള്ളവരാണ് മൂഢന്മാര്. ഭാരം ചുമക്കുന്ന മൃഗങ്ങളെ പോലെയുള്ളവരാണ് മൂഢന്മാര്. അവർ എപ്പോഴും
പണി ചെയ്തുകൊണ്ടേയിരിക്കും. പണി ചെയ്യാൻ വേറെ ഒന്നും അവർക്ക് ചിന്തില്ല. അതിന്റെ ഫലം സ്വയം അനുഭവിക്കുക. ഭഗവാന് വേണ്ടി അത് സമർപ്പിക്കാനൊന്നും അവർ തയ്യാറല്ല. അതിനുള്ള മികച്ച ഉദാഹരണമാണ് കഴുതകള്. കഴുതകൾക്ക് എപ്പോഴും കുറച്ച് പുല്ല് കിട്ടിക്കഴിഞ്ഞാൽ അവരെന്തും യജമാനു വേണ്ടി എന്തും ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പൊ ആർക്ക് വേണ്ടിയാണ് ഇതൊക്കെ ചെയ്യുന്നതെന്ന് ആ മൃഗത്തിനറിയില്ല. രാപ്പകല് കഷ്ടപ്പെട്ടുകൊണ്ടേയിരിക്കും. ഒരു കെട്ട് പുല്ല് തിന്നാൻ കിട്ടിയാൽ അതിന് തൃപ്തിയായി. അതുപോലെയാണ് എന്തിനും ജോലി ചെയ്തുകൊണ്ടേയിരിക്കുന്ന മൂഢന്മാര്. ഉടമസ്ഥൻ തല്ലുമോ എന്ന് ഭയന്നിട്ടായാലും സ്വല്പം ഒന്ന് മയങ്ങിയാൽ സന്തോഷം. അതേപോലെ ഇണയുടെ ചവിട്ടും കുത്തും നിരന്തരം ഏറ്റുകൊണ്ട് ലൈംഗിക തൃഷ്ണ ശമിപ്പിച്ചാൽ അതിന് തൃപ്തിയായി. ചിലപ്പോൾ കഴുത പാട്ട് പാടാറുണ്ട്, തത്വജ്ഞാനം ഓതാറുമുണ്ട്. അത് അവരോട്, ആ കഴുതയോട് ഉപമിച്ചിരിക്കുകയാണ് ഈ മൂഢന്മാരെ. അപ്പൊ ആർക്ക് വേണ്ടിയാണ് ഈ കിടന്ന് കഷ്ടപ്പെടണമെന്ന് അവർക്ക് ചിന്തയില്ല. കുറച്ച് പുല്ല് കിട്ടുക, അതേപോലെ ഇണയുമായിട്ട് ചേരുക. കർമ്മ യജ്ഞത്തിനായുള്ളതാണെന്ന് ഈ മൂഢന്മാരൊന്നും മനസ്സിലാക്കുന്നില്ല. അങ്ങനെ തങ്ങളുടെ പ്രയത്നത്തിൽ മാത്രം ചിന്തിക്കുന്നവരാണ് മൂഢന്മാര്. അതേപോലെ തന്നെ അമേദ്യം ഭക്ഷിക്കുന്ന പന്നികള് നെയ്യും പഞ്ചസാരയും ചേർത്തുണ്ടാക്കുന്ന പലഹാരങ്ങളൊന്നും സ്വീകരിക്കാൻ കൂട്ടാക്കാറില്ല. അവറ്റകൾക്ക് ആ അമേദ്യത്തിന്റെ സ്വാദാണ് ഏറ്റവും ഇഷ്ടമായിട്ടുള്ളത്. അപ്പോ ക്ഷണികമായ ഭൗതിക ലോകത്തെയും മൂഢന്മാരായ ഉൾക്കൂട്ടർ ക്ഷണികമായ ഭൗതിക ലോകത്തെ സംബന്ധിച്ച ഇന്ദ്രിയ ആഹ്ലാദകാരികളായ വാർത്തകളൊക്കെ ഇങ്ങനെ കേൾക്കും. ഭൗതിക ലോകത്തെ ചലിപ്പിക്കുന്ന ശാശ്വത ജീവിത ചൈതന്യത്തെ പറ്റി കേൾക്കാന് അവർക്ക് സമയമില്ല. പിന്നെ മറ്റൊരു തരം ദുഷ്കൃതികളുണ്ട്. ആരാണ്? നരാധമന്മാർ. നരൻ എന്നാൽ മനുഷ്യൻ, അധമൻ എന്നാൽ ഏറ്റവും താണവൻ. അപ്പൊ 84 ലക്ഷം ജീവി വിഭാഗങ്ങൾ ഉള്ളതില് 4 ലക്ഷം നരവംശ വിഭാഗങ്ങളാണ്. അപരിഷ്കൃതമായ അസംഖ്യം മനുഷ്യവർഗങ്ങളും ഇക്കൂട്ടത്തിൽപ്പെടും. ഇങ്ങനെയുള്ളവരാണ് നരാധമന്മാർ എന്ന് പറയുന്നത്. അവർക്ക് ഇതൊന്നും നിശ്ചിത പ്രമാണങ്ങൾക്കും നിയമങ്ങൾക്കും ഒന്നും വഴങ്ങി അവര് ജീവിക്കില്ല. പിന്നെയാണ് നഷ്ടപ്പെട്ട അവബോധം വീണ്ടെടുക്കുന്നതിന് വേണ്ടിയുള്ളതാണ് പരിഷ്കൃതമായ മനുഷ്യ ജീവിതം എന്നവർ മനസ്സിലാക്കുന്നില്ല. ഏറ്റവും ക്ലേശകരമായ ഒരവസ്ഥയാണ് അല്ലെ, നമ്മുടെ അമ്മയുടെ ഗർഭത്തിൽ ഇരിക്കെ ഏറ്റവും ക്ലേശകരമായ അവസ്ഥയിലാണ് അമ്മയുടെ ഗർഭത്തിൽ ഇങ്ങനെ വളഞ്ഞ് ഇരിക്കുന്നത്. അപ്പൊ അവിടെ ഇരുന്ന് നമ്മൾ പ്രാർത്ഥിക്കും, എങ്ങനെയെങ്കിലും പുറത്തു വന്നാലേ ഭഗവാനെ സേവിച്ചു കൊള്ളാം എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് അവിടെ ഇരിക്കുക. പക്ഷെ പുറത്ത് വന്നു കഴിയുമ്പോൾ എന്താണ്, ലാളനയും ഇതൊക്കെ കെട്ടി കഴിയുമ്പോൾ ആ കഴിഞ്ഞ കാര്യങ്ങളൊക്കെ അവരവിടെ മറന്നു പോവുകയാണ് ചെയ്യണത്. ഈശ്വരനുമായുള്ള ശാശ്വത ബന്ധം ഉള്ളതുകൊണ്ടാണ് അവിടെ ഇരുന്നിട്ട് അവരങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുന്നത്. ഗർഭത്തിൽ നിന്ന് പുറത്തു പോന്നാലാകട്ടെ ജനന സമയത്തുള്ള ക്ലേശാനുഭവങ്ങളെയും അവയിൽ നിന്ന് മോചിപ്പിച്ച ഭഗവാനെയും കുറിച്ച് മറന്നു പോവുകയും ചെയ്യുന്നു. അപ്പോ എന്ത് ചെയ്യണം? കുട്ടികളില് ഈ അവബോധം വളർത്തിയെടുക്കേണ്ട കടമ ആർക്കുള്ളതാണ്? രക്ഷിതാക്കൾക്കുള്ളതാണ്. കുട്ടികൾക്ക് ഏത് നിലയിലേക്ക് വേണമെങ്കിലും അവരെ മാറ്റാൻ ആ സമയത്ത് സാധിക്കും. അപ്പൊ വർണ്ണാശ്രമ ധർമാനുസൃതമായി കൃഷ്ണാവബോധത്തെ ഉണർത്തലാണ് ഈ അനുഷ്ഠാനങ്ങളുടെ ഉദ്ദേശം. 10 വിധം കർമ്മങ്ങള് അനുഷ്ഠിക്കാൻ പറയാറുണ്ട് അല്ലെ, അതിനനുസരിച്ച്. അങ്ങനെ ജനങ്ങളെല്ലാം നരാധമന്മാരാകുമ്പോൾ ഭൗതിക പ്രകൃതിയുടെ ശക്തിപ്രഭാവത്താൽ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് കേവലം പൊള്ളയായി തീരുന്നു. അപ്പൊ എന്ത് വേണം? പണ്ഡിതനായ ബ്രാഹ്മണനെയും ചണ്ടാലനെയും നായ പശു മുതലായ മൃഗങ്ങളെയും ഒരേ നിലയിൽ കാണുന്നവനത്രേ ഭഗവത്ഗീതയുടെ ദൃഷ്ടിയിൽ അറിവുള്ളവൻ. ബ്രാഹ്മണനെയും ചണ്ടാളനെയും നായ പശു മുതലായ മൃഗങ്ങളെയും ഒരേ നിലയിൽ, എല്ലാവരും ഒരേ നിലയിൽ എന്ന് വെച്ചാല് എല്ലാവരിലും ഈശ്വര ചൈതന്യം കുടികൊള്ളുന്നു എന്ന് മനസ്സിലാക്കുന്നവരാണ് യഥാർത്ഥമായ ഭഗവത്ഗീതയുടെ ദൃഷ്ടിയിൽ അറിവുള്ളവൻ. പണ്ഡിതൻ എന്ന് പറയുന്നത് അവരെയാണ്. ഒരു ഭക്തന്റെ കനിവ് കൊണ്ട് മാത്രമാണ് നമുക്ക് ആധ്യാത്മിക ബോധത്തെ പുനരുജ്ജീവിപ്പിക്കാൻ സാധിക്കൂ. അപ്പൊ ഇതിലിരിക്കുന്നവരൊക്കെ
ഇതൊക്കെ ആരെങ്കിലും ഒരാള് പറഞ്ഞ് അറിഞ്ഞിട്ടായിരിക്കും ഇങ്ങനെ കൃഷ്ണാവബോധത്തിലേക്ക് വരാനൊരു വഴി തുറന്നു കിട്ടിയിട്ടുള്ളത് അല്ലെ. ആരെങ്കിലും പറഞ്ഞ് അവരുടെ വഴി നമ്മൾ ഇതിലേക്ക് എത്തിപ്പെടും. അപ്പൊ അതാണ് ഭഗവാന്റെ ഒരു നിയോഗം പോലെ എത്തിപ്പെടും. ജനങ്ങൾ ഭഗവത് സന്ദേശങ്ങൾ വിനയാദരപൂർവ്വം കേൾക്കണമെന്ന് ചൈതന്യ മഹാപ്രഭു ഭാഗവത ധർമ്മം അഥവാ ഭക്തന്മാരുടെ പ്രവർത്തനങ്ങൾ പ്രചരിപ്പിക്കുന്നതിനിടയ്ക്ക് പറയുകയുണ്ടായിട്ടുണ്ട്. പിന്നെ ഇനിയൊരു വിഭാഗമാണ് ദുഷ്കൃതികൾ. എന്താണ്? മായയാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോടു കൂടിയവര്. അപ്പൊ മൂഢന്മാര്, അത് കഴിഞ്ഞ് ദുഷ്കൃതികള്, മൂഢന്മാര്, ദുഷ്കൃതികൾ, മായയാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോടു കൂടിയവര്. അതില്ല, ഒന്നും കാണുന്നില്ല അതില്, സ്ലൈഡ് ഒന്നും കാണുന്നില്ല. സ്ലൈഡ് ഇത് വരണുള്ളൂ, മാതാജി എടുക്കണത്. ഇത് ഇതിന്റെ ഇങ്ങനെ പറഞ്ഞു പോകണം. അതിൽ കുറെ ഭാവാർത്ഥമുണ്ട്, നമ്മളായിട്ടില്ല അത്. ഹരേ കൃഷ്ണ. അപ്പൊ മൂഢന്മാര്, ദുഷ്കൃതികള്, നരാധമന്മാർ. ഇനി മൂന്നാമത്തെ കൂട്ടരാണ് ദുഷ്കൃതികള്, മായയാൽ അപഹരിക്കപ്പെട്ടവര്. ഇനി മായയെ അപഹൃതജ്ഞരായി അസംഖ്യം ആളുകളുണ്ട്. ഭഗവത്ഗീത പണ്ഡിതന്മാരിൽ പോലും ഉണ്ട് അങ്ങനെ. ശ്രീകൃഷ്ണനാണ് പരമ ദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ എന്ന് ഭഗവത്ഗീതയിൽ ലളിതമായ ഭാഷയിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇനി നാലാമത്തതാണ് ആസുര ഭാവികൾ, ആസുര സ്വഭാവികൾ അഥവാ ആസുരം ഭാവം ആശ്രിതർ ആണ് നാലാമത്തെ ദുഷ്കൃതികൾ. ഇവര് തികച്ചും നാസ്തികരാണ്. ഈ ഭാവാർത്ഥം ശരിക്കും ഒന്ന് വായിച്ചു പോണം കേട്ടോ. എന്തുകൊണ്ട് അവതരിച്ചുകൂടാ? ഭഗവാൻ എന്തുകൊണ്ട് അവതരിക്കുന്ന ചോദ്യത്തിന് ശരിയായ ഉത്തരം നൽകാൻ അവർക്ക് സാധിക്കാറില്ല താനും. ഭഗവാനെ നിന്ദിക്കാനാണ് അവർക്ക് താല്പര്യം. ദക്ഷിണേന്ത്യ ആൾവാർ, യമുനാചാര്യർ, അങ്ങനെ അവരൊക്കെ പറഞ്ഞിട്ടുണ്ട്, അല്ലയോ ഭഗവാനെ, അവിടത്തേക്ക് അസാധാരണങ്ങളായ ലീലകളും ഗുണങ്ങളും രൂപങ്ങളും ഉണ്ട്. സത്വഗുണത്തിൽ അധിഷ്ഠിതങ്ങളായ ധർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളാൽ അങ്ങയുടെ വ്യക്തിത്വം സ്ഥാപിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പൊ ശുദ്ധമൂഢന്മാർ, നരാധമന്മാർ, മായാമോഹിതരായ ഊഹാപോഹികൾ, തികഞ്ഞ നിരീശ്വരവാദികൾ എന്നിവർ ശാസ്ത്രാനുസൃതവും ആധികാരികങ്ങളുമായ ഉപദേശങ്ങൾ നൽകിയാലും ഒരിക്കലും പരമപുരുഷന്റെ പാദകമലങ്ങളിൽ അവര് അഭയം പ്രാപിക്കില്ല. അഭയം പ്രാപിക്കാത്ത 4 കൂട്ടരെയാണ് ഈ ഒരു ഭാവാർത്ഥത്തിലൂടെ വിശദമാക്കിയത്. ഇനി അടുത്ത ശ്ലോകം നോക്കാം. ശ്ലോകം 16. ഇവിടെ ഒന്നും കൂടി അത് വിശദീകരിച്ചു കൊടുക്കേണ്ട. മൂഢന്മാര്, നരാധമന്മാര്, ആസുരം ഭാവമാശ്രിത, മായയാപഹൃത ജ്ഞാന. എന്താണ് മൂഢന്മാര്? ഭാരം ചുമക്കുന്ന കഴുതയെ പോലുള്ളവര്. നരാധമന്മാര് മനുഷ്യന്മാരിൽ തന്നെ ഏറ്റവും താണവര്. ആസുരം ഭാവമാശ്രിത, ഭഗവത് വ്യക്തിത്വത്തിൽ ഈർഷ്യയുള്ള നിരീശ്വരവാദികൾ, തികച്ചും നാസ്തികരാണ്. അങ്ങനെ ഒരു ഭഗവാനെ ഇല്ല എന്ന് പറയുന്നവരാണ് ആസുരം ഭാവം ആശ്രിത. പിന്നെ അടുത്തത് മായികമായ ഭൗതിക ശക്തിയാൽ അവയുടെ ആർജിത ജ്ഞാനമെല്ലാം നഷ്ടപ്പെട്ടിരിക്കുന്നു. അതാണ് മായയ അപഹൃത ജ്ഞാന. ദുഷ്കൃതർ, ദുഷ്കർമ്മം ചെയ്യുന്നവർ തന്നെ തെറ്റായ വിധത്തിലാണ് അവരുടെ ബുദ്ധി ഉപയോഗിക്കുന്നത്. അങ്ങനെ 4 തരത്തിലുള്ള ആളുകൾ അതാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. കഴുത ഇങ്ങനെ ഭാരം ചുമന്നുകൊണ്ട് പോയിരിക്കണ അങ്ങനെയുള്ളത് എൻ്റെ ഇത്. ഇനി ചതുർവിധ. ഇനി ആരൊക്കെയാണ് ഭഗവാനെ ഭജിക്കുന്നവരാരൊക്കെയാണെന്നാണ് അടുത്ത ശ്ലോകത്തിൽ പറഞ്ഞത്. ചതുർവിധ ഭജന്തേ മാം ജനാ സുഹൃദിനോ അർജുന ആർത്തോ ജിജ്ഞാസുരർത്ഥാർത്ഥി ജ്ഞാനി ചാപരദർശഭ. ആരൊക്കെയാണ് ഭഗവാനെ ഭജിക്കുന്നവര്? നേരത്തേക്ക് പറഞ്ഞത് 4 പേര് ഭഗവാനെ ഭജിക്കാത്തവര്. ഇനി ഭഗവാനെ ഭജിക്കുന്നവരാരൊക്കെയാണ്? ഹേ ഭരത കുലശ്രേഷ്ഠ, സുകൃതികളായ 4 കൂട്ടരാണ് എന്നെ ഭജിക്കുന്നത്. ആരൊക്കെ? ദുഃഖിതൻ, ധനകാംക്ഷി, ജിജ്ഞാസു, സത്യത്തെ അന്വേഷിക്കുന്ന ജ്ഞാനി.
ദുഃഖിതൻ. ഓരോ വിഷമഘട്ടങ്ങൾ വരുമ്പോ ഭഗവാനെ അവര് പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കും. അതേപോലെ എനിക്ക് അങ്ങനെ ധനം വേണം എന്ന് പറഞ്ഞുകൊണ്ട് ഭഗവാന്റെ അടുത്ത് വന്ന് പ്രാർത്ഥിക്കുന്നവര് ജിജ്ഞാസു, ഭഗവാനെ കുറിച്ച് അറിയാൻ ആഗ്രഹിച്ചുകൊണ്ട് ഭഗവാനെ അന്വേഷിക്കുന്നവര് ജിജ്ഞാസു, പിന്നെ പരമസത്യത്തെ അന്വേഷിക്കുന്ന ജ്ഞാനി, എല്ലാം അറിഞ്ഞുകൊണ്ട് ഭഗവാനെ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നവര് ജ്ഞാനി. അങ്ങനെ 4 കൂട്ടര് ഭഗവാനെ ഭജിക്കുന്നവര്. നേരത്തെ പറഞ്ഞത് 4 കൂട്ടര് ഭഗവാനെ ഭജിക്കാത്തവര് ആരൊക്കെയാണെന്ന് നേരത്തെ പറഞ്ഞു. ആരൊക്കെയാണ്? മൂഢന്മാര്, നരാധമ, ആസുരം ഭാവമാശ്രിത, മായയ, അപഹൃതജ്ഞാന. ഇനി ഭഗവാനെ ഭജിക്കുന്ന 4 കൂട്ടര് ആരൊക്കെയാണ്? ചതുർവിധ ഭജന്തേമം, 4 കൂട്ടരും ഭഗവാനെ ഭജിക്കുന്നു. ആരൊക്കെയാണ്? ദുഃഖിതൻ, ധനകാംക്ഷി, ജിജ്ഞാസു, ജ്ഞാനി. 4 കൂട്ടര്. ദുഷ്കൃതികളെ പോലെ ഇല്ലാത്തവരും ശാസ്ത്രാനുസാരമായ വിധികൾ പാലിക്കുന്നവരുമായ മനുഷ്യരുണ്ട്. ഇവരെ സുകൃതികൾ എന്ന് വിളിക്കുന്നു. ഇക്കൂട്ടർ പ്രായേണ ഭഗവത് ഭക്തരാണ്. ഇവരിലുമുണ്ട് 4 വിഭാഗങ്ങൾ: ദുഃഖിതൻ, അർത്ഥാർത്ഥി, ജിജ്ഞാസു, പരമസത്യത്തെ അന്വേഷിക്കുന്ന ജ്ഞാനി. ഭക്തിരസാമൃതസന്ധ്യയിൽ ഭക്തിയെ പ്രകാരം നിർവചിച്ചിരിക്കുന്നു. എന്താണ്? കാമ്യകർമ്മങ്ങൾ അന്യാഭിലാഷിത ശൂന്യം ജ്ഞാനകർമാദ്യനാവൃതം ആനുകൂല്യന കൃഷ്ണാനുശീലനം ഭക്തിരുത്തമ. ഇത് നമ്മൾ ഭഗവത്ഗീതയിൽ പഠിച്ച കാര്യമാണ്. കാമ്യകർമ്മങ്ങളിലൂടെയോ തത്വജ്ഞാനത്തിലൂടെയോ ഭൗതികമായ നേട്ടമുണ്ടാക്കാനുള്ള ആഗ്രഹം കൂടാതെ അനുകൂല ഭാവേന കൃഷ്ണനെ ദിവ്യപ്രേമത്തോടെ സേവിക്കണം. അതാണ് ഉത്തമ ഭക്തി. എന്താണ് ഉത്തമ ഭക്തി എന്ന് ചോദിച്ചാല്, കാമ്യകർമ്മങ്ങളിലൂടെയോ തത്വജ്ഞാനത്തിലൂടെയോ ഭൗതിക നേട്ടമുണ്ടാക്കാനുള്ള ആഗ്രഹം കൂടാതെ, ഭൗതിക നേട്ടത്തിനല്ലാതെ അനുകൂല ഭാവേന കൃഷ്ണനെ പ്രേമഭക്തിയോടെ സേവിക്കുന്നതാണ് ഉത്തമ ഭക്തി. അപ്പൊ ഒരു ശുദ്ധ ഭക്തന്റെ സംസർഗം ഉണ്ടായാല് ഈ 4 വിധ ഭക്തരും, ആരൊക്കെ? ആർത്തോ, അർത്ഥാർത്ഥി, ജിജ്ഞാസു, ജ്ഞാനി. ഇവര് 4 കൂട്ടരും ഒരു ശുദ്ധ ഭക്തന്റെ സംസർഗത്തിലൂടെ എവിടെ എത്താം? ഉത്തമ ഭക്തിയിലേക്ക് എത്താൻ സാധിക്കും. ദുഃഖിതരും ജിജ്ഞാസുക്കളും ധനകാംക്ഷികളും ജ്ഞാനാന്വേഷികളും ജ്ഞാനികളും ഭൗതിക ആഗ്രഹങ്ങളിൽ നിന്നൊക്കെ അവര് കുറെ നാൾ കഴിയുമ്പോൾ വിമുക്തരായിട്ട് ശുദ്ധ ഭക്തിയിലെത്തി ഭഗവാനെ പ്രാപിക്കാനായിട്ട് അവര് ശ്രമിക്കും. അതാണ് ഭഗവാനെ മാത്രം മതി എന്ന ആസക്തിയാണ് ഭക്തി. എന്താണ് ഭക്തി ശരിക്കും പറഞ്ഞാല്? ഞങ്ങക്ക് ഒന്നും വേണ്ട, ഭഗവാനെ മാത്രം മതി എന്നുള്ളൊരു ആസക്തി. ജ്ഞാനിക്ക് ഭഗവാനെ ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. അതുപോലെ തന്നെ ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ടവനാണ് ജ്ഞാനി. ഈ 4 കൂട്ടരില് ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ടത് ജ്ഞാനിയാണ്. ഭഗവാനെ കുറിച്ച് കൂടുതൽ അന്വേഷിച്ചറിഞ്ഞ് വേറൊന്നും ആഗ്രഹിക്കാതെ ഭഗവാന് മാത്രം മതിയെന്ന് വിചാരിച്ചുള്ളത് ജ്ഞാനി ഭഗവാനെ ധ്യാനിച്ച് സന്തോഷിക്കുന്നു. അപ്പം മറ്റുള്ളവരൊക്കെ കാമ്യകർമ്മങ്ങളിലൂടെയാണ് ഭഗവാനെ അന്വേഷിക്കുന്നത്. പക്ഷെ ഇവരെല്ലാവരെയും ഭഗവാന് ഇഷ്ടം തന്നെയാണ്. അതിൽ കൂടുതൽ ഇഷ്ടം ജ്ഞാനിയെയാണ്. ഇത്രയും 16ാമത്തെ ശ്ലോകം വരെ എടുത്ത് നമ്മള് വാഞ്ചകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമ. അനന്തകോടി വൈഷ്ണവ ഭക്തവൃന്ദി की जय, श्रील प्रभुपाद की जय, श्री गुरुदेव की जय, निताय गौर प्रेमानंदे. हरि हरि.